ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ വാർത്താ സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് തത്സമയം. അതിൽ അഴിമതി കാട്ടി എന്ന ബി ജെ പി ഗവൺമെന്റിന്റെ രാഷ്ട്രീയ തീരുമാനം ഇന്നുണ്ടാക്കിയ കലാപ തുല്യമായ സാഹചര്യം, ഡൽഹിയിൽ കലാപമാണ്, ഇന്ത്യയിലുടനീളം കലാപമാണ്, അതിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിക്കാനാണ്. നമ്മളെല്ലാ നേതാക്കന്മാരും ഒരുമിച്ചിരിക്കുന്നത് എല്ലാ ആളുകളുടെയും മനസ്സും ചിന്തയും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടെന്ന് നാടിനെയും ജനങ്ങളെയും പത്രക്കാരെയും ബോധ്യപ്പെടുത്താനുമാണ്. ഈ സംഭവത്തിൻ്റെ അകത്ത് നമുക്കറിയാം, നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രം കോൺഗ്രസിൻ്റെ കുഞ്ഞാണ്, കോൺഗ്രസിൻ്റെ സ്വത്താണ്. ഞങ്ങളാണ് നാഷണൽ ഹെറാൾഡ് ഉണ്ടാക്കിയത്. ദേശീയ സമരത്തിൽ നാഷണൽ ഹെറാൾഡ് വഹിച്ച പങ്ക് അതുല്യമാണ്. ജനങ്ങളെ രാഷ്ട്രീയ പ്രബുദ്ധരാക്കാൻ ഉത്തരേന്ത്യയിൽ വളരെ സ്വാധീനത ചെലുത്തിയ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രത്തിൻ്റെ എല്ലാ അവകാശവും കോൺഗ്രസ്സിന് മാത്രമുള്ളതാണ്. അതിലുണ്ടായ ഒരു സാങ്കേതിക കാര്യം മാത്രം ചൂണ്ടിക്കാട്ടിയാണ് നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിനകത്ത് നിന്ന് കോടികൾ കോൺഗ്രസ് നേതൃത്വം തട്ടിയെടുത്തു എന്ന അപവാദത്തിൻ്റെ പ്രചരണം ആരംഭിക്കുന്നത്. ഇത് കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസിനെതിരെ ഉയർത്തിയ അപവാദമാണ്. ഒരുപാട് അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ അന്വേഷണത്തിൽ ഒന്നും താരും തരിമ്പും സത്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 2014 ഇതുപോലെ കേസ് ED അന്വേഷിച്ച് അതിനകത്ത് വസ്തുതകൾ ഇല്ലെന്ന് പറഞ്ഞ് മൂടിയ കേസാണ് ഈ കേസ്. ആ കേസ് വീണ്ടും എടുത്ത് വീണ്ടും പുതിയ ED ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ച് രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം സാധൂകരിക്കാൻ അതിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് BJP സർക്കാർ ഡ്രൈവ് ചെയ്യുകയാണ്. രാഹുൽ ഗാന്ധിയെ 2 ദിവസം പൂർണ്ണമായി ചോദ്യം ചെയ്തു. ഇപ്പോഴും അത് തീർന്നിട്ടില്ല, നടക്കുകയാണ്. അത് കഴിഞ്ഞ് സോണിയാജിയെയും അവർ വിളിപ്പിച്ചിട്ടുണ്ട്. അമ്മയെയും മകനെയും കോൺഗ്രസിൻ്റെ നേതൃരംഗത്ത് നമുക്കൊക്കെ നേതൃത്വം തരുന്ന കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വത്തെ അപവാദത്തിൻ്റെ കളങ്കമാക്കി കളങ്കത്തിൽ അത് അവരുടെ വ്യക്തിത്വവും അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ സത്യസന്ധതയും തകർത്ത് തരിപ്പണമാക്കി അതുവഴി കോൺഗ്രസിനെ നശിപ്പിക്കുക എന്നതാണ് BJPയുടെ ആത്യന്തികമായ ലക്ഷ്യം. നമുക്കറിയാം, കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് BJP മുമ്പോട്ട് പോകുന്നത്. എന്നും നെഹ്റുവിൻ്റെ ഓർമ്മകൾ അവർക്ക് ആശങ്കയാണ്. നെഹ്റുവിൻ്റെ സ്മരണ BJP എന്നും ഭയപ്പെടുത്തുന്നതാണ്. ഇന്ത്യ രാജ്യത്ത് എല്ലാം ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഉന്നതമായ വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടിൻ്റെ മാറ്റങ്ങൾക്ക് ഗതി ഉണ്ടാക്കാൻ കോൺഗ്രസ്സിന് സാധിച്ചത്. ഞങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത്. പക്ഷേ ഞങ്ങൾ ഉണ്ടാക്കിയതെല്ലാം കൊള്ള ലാഭത്തിന് വിറ്റഴിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് BJP ഗവൺമെൻറ്. അവർക്ക് ഈ രാജ്യത്തൊന്നും ഉണ്ടാക്കിയതിൻ്റെ പരിത്രമില്ല, അവകാശപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ കയറ്റി കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് കാണുന്ന ഈ പറയുന്ന അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്യലുമൊക്കെ. കേന്ദ്ര രാജ്യത്തെ ജനങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കത് സഹിക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അതിനെതിരെയുള്ള പോരാട്ടം ശക്തമായി ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ നടത്തുന്ന BJPയുടെ ശ്രമത്തെ ഗ്രാമഗ്രാമങ്ങളിൽ ജനകോടികൾ എതിർത്ത് തോൽപ്പിക്കും. അങ്ങനെ ഒരു സമരമുഖത്തേക്ക് കോൺഗ്രസ് കടന്നു പോവുകയാണ്. ആ സമരത്തിൻ്റെ ഒന്നാം ഘട്ടം
നാളെ നമ്മൾ കേരള ഇന്ത്യയിലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും രാജ്ഭവൻ മാർച്ച് നടത്താൻ AICC തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം നാളെ ഇവിടെ പ്രാവർത്തികമാക്കും. അടുത്ത ദിവസം എല്ലാ ജില്ലകളിലും സമരത്തിൻ്റെ കാഹളം മുഴക്കി ഇന്റർനാഷണൽ കോൺഗ്രസ് മുമ്പോട്ട് പോകും. ഈ അഴിമതി ആരോപണത്തെ പ്രതിരോധിക്കുക എന്നത് കോൺഗ്രസിൻ്റെ ലക്ഷ്യമാണ്. അത് ആവശ്യമാണ്. ജനമനസ്സിൻ്റെ അകത്ത് അവ്യക്തതയും തെറ്റായ ചിന്തയും ഉണ്ടാക്കി കോൺഗ്രസിനെതിരെ ജനവികാരമുണ്ടാക്കാൻ ശ്രമിക്കുന്ന BJPയുടെ തനിനിറം ഞങ്ങൾ തുറന്നു കാണിക്കും. കോൺഗ്രസ് വിരുദ്ധ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി പാടുപെടുന്ന അധ്വാനിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ ഈ നയത്തിനെതിരെയുള്ള പോരാട്ടം കോൺഗ്രസ് കടുപ്പിക്കും. ശക്തമായ പോരാട്ടം നടത്തി കോൺഗ്രസ് മുൻപോട്ട് പോകും. ഇന്ന് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒരു ചുക്കും ചെയ്യാൻ ഇന്ത്യയിലെ ജനകോടികൾ സമ്മതിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ സമരമുഖത്ത് ഇന്റർനാഷണൽ കോൺഗ്രസ് കടന്നു വരും. അതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലും കോൺഗ്രസിൻ്റെ സമര വേലിയേറ്റങ്ങൾ ഞങ്ങളുണ്ടാക്കും. ഈ വസ്തുതക്ക് പിന്തുണ നൽകാൻ ഇന്ത്യ രാജ്യത്ത് ജനങ്ങളുണ്ട്, മാധ്യമങ്ങളുണ്ട്, എല്ലാവരും സഹായിക്കാൻ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവരുടെയൊക്കെ പിൻബലത്തോടുകൂടി കോൺഗ്രസ് അതിശക്തിമത്തായി മുൻപോട്ട് പോകും എന്നതാണ് എനിക്ക് നിങ്ങളോട് ആമുഖമായി പറയാനുള്ളത്. മറ്റു പ്രശ്നങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിലായി സതീശനും രമേശ്ജിയും ഉമ്മൻചാണ്ടിയും അസൻജിയും പറയും. അതിന് ഞാൻ അവർക്ക് വേണ്ടി തന്നെ വേദി കൊടുക്കുകയാണ്. ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ KPC പ്രസിഡന്റ് വിശദീകരിച്ചത്. 1937 ഈ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ട് 3 പത്രങ്ങളെന്ന് ആരംഭിച്ചു. ഇംഗ്ലീഷിൽ നാഷണൽ ഹെറാൾഡ്, ഉറുദുവിൽ ക്വാമി ആവാസ്, ഹിന്ദിയിൽ നവജീവൻ. ഈ 3 പത്രങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും ജിഹ്വകളായിരുന്നു. അത് കോൺഗ്രസുമായും ദേശീയ പ്രസ്ഥാനവുമായും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാ കാലത്തും സാമ്പത്തികമായ ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയാണ് ഇത് പോയത്. ഒരിക്കൽ സാമ്പത്തിക പ്രയാസം നേരിട്ടപ്പോൾ പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞു, ഞാൻ എൻ്റെ സ്വന്തം വീടായ ആനന്ദഭവൻ വിൽക്കേണ്ടി വന്നാലും ഈ ഞാൻ ഇത് നശിപ്പിക്കില്ല, ഇത് പൂട്ടില്ല, നാഷണൽ ഹെറാൾഡ് പൂട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രമാത്രം ഹൃദയബന്ധം കോൺഗ്രസ്സിനുണ്ടായിരുന്നു. ഇത് ഒരുപാട് കടങ്ങളൊക്കെ വന്നപ്പോൾ കാലാകാലത്ത് AICC ആണ്, കോൺഗ്രസ് നേതൃത്വമാണ് അതിനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നത്. 2008 ഇത് പൂട്ടി. യഥാർത്ഥത്തിൽ ഒരു നിവൃത്തിയില്ലാതെ വന്നു. അന്ന് 90 കോടി രൂപ AICC കൊടുത്തു. AICC ലോണായിട്ടാണ് കൊടുത്തത്. 100 ഇൻസ്റ്റാൾമെൻ്റായിട്ട് തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കും അവർക്ക് തീരുമാനമെടുത്ത് അവരുടെ ഫണ്ടിൽ നിന്ന് ആർക്കും ലോൺ കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. നിയമപരമായ ഒരു നിയമവിരുദ്ധത അതിൻ്റെ അകത്തില്ല. രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമവും അങ്ങനെ ലോൺ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. മാത്രമല്ല അതിൽ രഹസ്യമായി കള്ളപ്പണമൊന്നും കൊടുത്താല്ല. AICCയുടെ അക്കൗണ്ടിൽ നിന്ന് ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ ഡൽഹിയിൽ ഇപ്പോൾ ED കാണിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. വലിയ സമരത്തിലേക്ക് കോൺഗ്രസ് കടക്കും. നാളെ രാജ്ഭവൻ മാർച്ച് ജില്ലകളിലേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കും. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒരു ചുക്കം ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ KE സുധാകരൻ പറയുന്നത്. ലോകത്ത് എവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.